ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്ക്രീൻ ടൈം യൂസ് വളരെ കൂടുതലാണല്ലോ. അപ്പോൾ കണ്ണുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ചില ടിപ്സ് കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതായത് കൃത്യമായിട്ട് ബ്രേക്സ് എടുക്കുക. ഓരോ 20 മിനിറ്റ് കൂടുമ്പോഴും 20 സെക്കൻഡ് സമയം 20 അടി ദൂരത്തിലുള്ള ഒരു ഒബ്ജക്റ്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ ഫ്യൂഷൻ ബ്രേക്ക് ചെയ്യാനും അങ്ങനെ നമുക്ക് കണ്ണിൻ്റെ പേശികൾക്കുണ്ടാവുന്ന വീക്ക്നെസ് തടയാനും സാധിക്കും. അതുപോലെ വർക്ക് സ്റ്റേഷൻ, നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന സ്ഥലം കംഫർട്ടബിളായിട്ട് സെറ്റ് ചെയ്യുക. സ്ക്രീൻ ഏകദേശം ഒരു 1 ആം ഡിസ്റ്റൻസിൽ വേണം വെക്കാനായിട്ട്. അതുപോലെ ഹൈറ്റ് കുറച്ച് താഴ്ത്തി വെക്കുക. പിന്നെ മോണിറ്ററിൻ്റെ ബ്രൈറ്റ്നസ് റൂം ലൈറ്റിങ്ങുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കണം. കോൺട്രാസ്റ്റ് കൂട്ടി വെക്കുക. അതോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചിമ്മാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കണ്ണുനീരിൻ്റെ നനവ് കുറഞ്ഞിട്ട് ഡ്രൈനെസ്സിൻ്റെ സിംറ്റംസ്, അസ്വസ്ഥത, കണ്ണ് കഴപ്പ് അല്ലെങ്കിൽ ഇറിറ്റേഷൻ, കരട് വീണ പോലെയുള്ള ലക്ഷണങ്ങൾ എന്നിങ്ങനെയൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും ഇപ്പോൾ യൂസ് ചെയ്യും, ചിലർ ഇപ്പോൾ കെമിക്കൽസ് ഒക്കെ ആയിട്ട് ഡീൽ ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ വർക്കിംഗ് സ്ഥലത്ത് ചിലപ്പോൾ ഇപ്പോൾ ഡ്രില്ലിങ് അല്ലെങ്കിൽ വെൽഡിങ് അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ കണ്ണിന് പരിക്ക് പറ്റാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഐ ഗ്ലാസ്സസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 90% പരിക്കുകളും നമുക്കിങ്ങനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പോളി കാർബണേറ്റ് യൂസ് ഉള്ള ഗ്ലാസ്സസാണ് കൂടുതലായിട്ടും ഈ ആഘാതത്തെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് സഹായം തരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ണിൻ്റെ ആരോഗ്യത്തെ നമുക്ക് ഒരു പരിധിവരെ നിലനിർത്താനും നല്ല കാഴ്ചശക്തി നിലനിർത്താനും സാധിക്കും.